നമ്മുടെ ലോക്ക്ഡൗൺ സീരീസിൽ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്ന ഓണിയൻ ഫ്രൈ ആണ്. അതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒരു പാനിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം 3 സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് തീ വളരെ സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൽ ഉള്ളി മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഇതിനെ തള്ളിക്കളയരുത്. കാരണം ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. കുറച്ച് പേര് എന്തിനാ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് എന്ന് തോന്നുന്നവരുണ്ടാവും. പക്ഷേ ഉണ്ടാക്കി നോക്കിയാൽ ഒരിക്കലും അങ്ങനെ തോന്നില്ല. അത്രയും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എന്താണെങ്കിലും ഈ ലോക്ക്ഡൗണിൽ വീട്ടിൽ ഇത് എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ലോക്ക്ഡൗൺ സ്പെഷ്യൽ സീരീസ് ആയിട്ട് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി കണ്ടു നോക്കുക. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്, സ്റ്റേ ഹാപ്പി. അപ്പോൾ വീണ്ടും നാളത്തെ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.